കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തമാനസങ്ങളിൽ ആനന്ദാമൃതം വർഷിക്കുന്ന ഗുരുവായൂർ പുണ്യസങ്കേതത്തിൽ ഇന്ന് ദശാവതാര പൊലിമയായിട്ട് മത്സ്യാവതാരമാണ് അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. പ്രളയജലത്തിൽ നിന്ന് വേദങ്ങളെ വീണ്ടെടുത്ത് കരുണാനിധിയായ ഭഗവാന്റെ പ്രഥമ അവതാരം മത്സ്യാവതാരം. ഭഗവാന്റെ വിഗ്രഹം ഇന്ന് അത്യപൂർവമായ ഒരു ശില്പ ഭംഗിയിലാണ് ചാർത്തിയിട്ടുള്ളത്. അരയ്ക്ക് താഴെ ഇങ്ങനെ വെട്ടിത്തിളങ്ങണ സ്വർണ്ണ മത്സ്യത്തിൻ്റെ രൂപവും വെള്ളത്തിൽ നിന്ന് ജീവൻ തുടിക്കുന്ന പോലെ വാലും ചെതുമ്പലുകളും ഒക്കെ ഇങ്ങനെ കൊത്തിവച്ച പോലെയുള്ളൊരു രൂപമാണ്. അരയ്ക്ക് മുകളിലാണെങ്കിലോ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ച ചതുർബാഹുവായ മഹാവിഷ്ണു. കയ്യിൽ പിടിച്ചിരിക്കുന്ന ചക്രം സ്വർണ്ണപ്രഭയാലും പത്മം യഥാർത്ഥ താമരപ്പൂവിലാലും മനോഹരമാണ്. കഴുത്തിൽ ചേർന്ന് നിൽക്കുന്ന മുല്ലമൊട്ടുമാലയും വളയം പോലുള്ള ഒരു മാലയും ഉണ്ട്. തെച്ചിയും തുളസിയും ഒക്കെ ചേർന്നുള്ള വനമാല ഇങ്ങനെ കഴുത്തിൽ ചേർന്ന് കിടക്കുന്നുണ്ട്. തിരുമുടിയിലാവട്ടെ നമ്മുടെ നന്ദ്യാർവട്ടമാലയാണ് ചാർത്തിയിട്ടുള്ളത്. അറിവിൻ്റെ പ്രഭാവമായ വേദങ്ങൾ അജ്ഞാനമാകുന്ന കടലിൽ താഴ്ന്നു പോയപ്പോൾ അത് വീണ്ടെടുക്കാൻ ഭഗവാൻ എടുത്ത രൂപമാണ് മത്സ്യരൂപം. നമ്മുടെ ഉള്ളിലെ അറിവിനെ സംരക്ഷിക്കാൻ ഭഗവാൻ എപ്പോഴും കൂടെയുണ്ട്, നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ പ്രതീകമാണ് ഈ മത്സ്യാവതാരം. സംസാര സാഗരമാവണ ജീവിതത്തിൽ പെട്ടുപോകുന്ന മനുഷ്യനെ കൈപിടിച്ചുയർത്തുന്ന സത്യവ്രത മനുവിനെ രക്ഷിച്ച തോണിയാണ് മത്സ്യാവതാരം. ഭക്തിയാകുന്ന ചരടുകൊണ്ട് ഭഗവാനോട് ചേർന്ന് നിന്നു കഴിഞ്ഞാൽ ഏതൊരു പ്രളയത്തിനെയും നമുക്ക് അതിജീവിക്കാം എന്നാണ്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള രക്ഷാസ്വരൂപത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് ഈ അലങ്കാരം. വനസ്ഥനാം മാമുനിതൻ മനസ്സിലും വ്യജസ്ഥയാം മാനിനിതൻ വപുസിലും എന്ന് പറഞ്ഞിട്ട് വരികളിലെ അതേപോലെയാണ് നമ്മൾ സ്മരിക്കുമ്പോൾ കാട്ടിലെ മുനിയുടെ മനസ്സിലായാലും നാട്ടിലെ ഭക്തയുടെ മനസ്സിലായാലും ചിന്തയിലായാലും ഒരുപോലെ കുടികൊള്ളുന്ന ആ ഭഗവാനെ, ആ ഭഗവത് സ്വരൂപം, അത് ശ്രീലകത്ത് മത്സ്യാവതാരമായിട്ട് ഇന്ന് കണ്ണൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഉച്ചപൂജാ ദർശനം നമ്മുടെ പാപങ്ങളെയൊക്കെ കഴുകിക്കളയട്ടെ. അറിവിൻ്റെയും ഭക്തിയുടെയും പുതിയ പാതകൾ എല്ലാവർക്കും മുമ്പിലും തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ.